ഹലോ ഗായ്സ്, ദുബായിൽ നല്ല ശക്തമായിട്ടുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഇടിയുണ്ട്, നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച. ദുബായ് റിഗിലാണ് ഇപ്പോൾ ഞാനുള്ളത്. 2-3 ദിവസം ഇതേപോലെ മഴ ഉണ്ടാവുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വെള്ളം എന്താ പൊങ്ങി പൊങ്ങി വരികയാണ്. അതാണ് അവസ്ഥ. പെട്ടെന്ന് ഇവിടെ വെള്ളം കയറും. വീടിൻ്റെ മുകളിൽ നിന്നൊക്കെ ശക്തമായിട്ട് വെള്ളം ഇങ്ങനെ വന്നിട്ട് റോഡുകളൊക്കെ പെട്ടെന്ന് നിറയും. അങ്ങനെ എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും കുഴപ്പമില്ലാത്ത രീതിയിൽ മഴ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു മാസം കൂടിയൊക്കെ ഒരു തണുപ്പ് കാലാവസ്ഥ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ഇനി ചൂട് കാലമാണ് വരാൻ പോകുന്നത്. വെള്ളം കയറി കയറി വരുന്നുണ്ട്. ഈ വെള്ളം കയറി പെട്ടെന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് പോകും. ഇതാണ് ഇവിടുത്തെ പുഴ, ഈ കാണുന്നത്. എത്ര പെട്ടെന്ന് വെള്ളം വന്നു. ഇതാണ് സഫാദി. സഫാദിയുടെ മുന്നിൽ എപ്പോഴും പെട്ടെന്ന് വെള്ളം വന്നു. മഴയിൽ കുളിച്ചു നിൽക്കുന്ന ദുബായ് നഗരം. നല്ല മഴ പെയ്യാനുണ്ട് കേട്ടോ.